UK-ൽ സമ്മർ ടൈമിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ പ്ലേസസ് ഏതാണെന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണുന്ന ഒരു ബെസ്റ്റ് പ്ലേസ് ആയിരിക്കും ഡേർഡിൽ ഡോർ. ഒരു നാച്ചുറൽ ലൈം സ്കെയിലിൻ്റെ ആഴ്ചയൊക്കെയുള്ള ഒരു വൺ ഓഫ് ദ ബെസ്റ്റ് ബീച്ചസ് ഇൻ UK. ഞങ്ങൾ പോയത് രാവിലെ ആയിരുന്നു. ഞങ്ങൾ കയറിയ ട്രെയിനകത്തൊരു കൗതുകം എന്ന് പറഞ്ഞാൽ 10 കോച്ച് ഉണ്ടായിരുന്ന ട്രെയിൻ ഒരു സ്റ്റേഷൻ എത്തിയപ്പോൾ അത് 5 കോച്ചായിട്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് ട്രെയിനായിട്ട് മാറി. എനിക്കത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഞാൻ ഇത്തിരി എക്സൈറ്റഡ് ആയിരുന്നു അത് കണ്ടപ്പോഴും. ഞങ്ങളുടെ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വന്ന ടിക്കറ്റ് എക്സാമിനർ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് ഞങ്ങൾ ആ 10ാമത്തെ കോച്ചിൽ കയറി വേറെ എങ്ങോടെങ്കിലും വിട്ടാനെ. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. അവിടെ എൻ്റെ ചേട്ടയും നാത്തും കാറിന് വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഡേർഡിലോറിലേക്ക് നമുക്ക് വരുന്നെങ്കിൽ ട്രെയിൻ സർവീസസും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബസ്സും ഓപ്ഷൻ എടുക്കാം. എന്തായാലും ഇവിടം വരെ വന്നേലേ, എന്നാൽ പിന്നെ അടുത്തുള്ള ലുൽവർത്ത് ബീച്ചും കൂടെ കാണാൻ ഓർത്തിട്ട് ഞങ്ങൾ ആദ്യം കാറ് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്കാണ് പോയത്. ആക്ച്വലി ലുൽവർത്ത് ബീച്ചിലേക്കുള്ള വ്യൂ, നടക്കുന്ന വഴിയിലുള്ള വ്യൂ എന്ന് പറയുന്നത് ഒരു ഫോട്ടോ ഷൂട്ടിന് പറ്റിയൊരു സ്പേസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് ഈ ലുൽവർത്ത് ബീച്ച് എന്ന് പറയുന്നത്. കിഡ്സിനും പെറ്റ്സിനൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. ഇതാണ് നമ്മൾ പോകുന്ന ഡേർഡിൽ ഡോറിലേക്കുള്ള വഴി. അവിടെ ചെന്നപ്പോഴാണ് ഹിച്ചുവിൻ്റെ ഒരു അപരക്കാരനെ കണ്ടത്, സെയിം ഷർട്ട് ഇട്ടിട്ട് ഇറങ്ങുന്നത്. ഈ ഷർട്ട് എവിടെ നിന്നാന്ന് അറിയാവുന്നവർ കമൻറ്റ് ബിലോ. അങ്ങനെ നടന്ന് ഞങ്ങൾ അവസാനം ഞങ്ങളുടെ ഡ്രീം കം ട്രൂ ഡേർഡിൽ ഡോറിൻ്റെ അവിടെ എത്തി. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ വ്യൂസ് എൻജോയ് ചെയ്യാം.